അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു അഫ്സസ് കിച്ചൺ ഡയറി. അപ്പം ചിക്കൻ കബ്സയുടെ അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ പെരുന്നാക്കളത്തെ വിഭവങ്ങളാണ് കേട്ടോ. ഇന്ന് ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ എടുത്തതാണ്. ഞാൻ ഒലിവ് ഓയിലിലാണ് കബ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് 1.5 കിലോനോളം ബസ്മതി റൈസ് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് 3-4 ഏലക്കയും അതേപോലെ തന്നെ 3-4 ഗ്രാമ്പൂ, 2 കഷ്ണം പട്ട, ബേ ലീഫ് എല്ലാം കൂടെ ഉള്ളിയിൽ തന്നെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഒരു മാഗി ക്യൂബ് ഒരു പീസ് അതും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് 2 മീഡിയം സൈസ് തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റ് ഒരു 6-7 ഉള്ളി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും ചേർത്തിട്ട് അരച്ചെടുത്താണ് ഇത് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബിൽ ഉപ്പ് ഉണ്ടാകുന്നതുകൊണ്ട് കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കും. ഒരു സൈഡ് ചൂടായിട്ട് വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ അരി അളന്ന അതേ പാത്രത്തിൽ, എത്ര അരിയാണ് നമ്മൾ എടുക്കുന്നത് അതേ പാത്രത്തിൽ അരപ്പാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊരു പാത്രം ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ചൂടുള്ളത് വെച്ചാൽ നല്ല തിളച്ച വെള്ളം. ഇതിലേക്ക് ഒരു ഡ്രൈ ലെമൺ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലത്തെ ചിക്കൻ പീസ് അങ്ങോട്ട് മാറ്റിയെടുക്കണം. അതിനുശേഷം ഈ വെള്ളത്തിലേക്ക് ഒരു മാഗി ക്യൂബിൻ്റെ പീസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സ്പൂൺ കബ്സ മസാല, അറേബ്യൻ കബ്സ മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വെള്ളത്തിൽ നിന്ന് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് അത് ഒഴിച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നമുക്കിനി അൽഫാമിലേക്കുള്ള മസാല തയ്യാറാക്കാം. കുറച്ച് ഫുഡ് കളറും ഒരു ചെറിയ പീസ് ചിക്കൻ ക്യൂബും, പിന്നെ അതേപോലെ തന്നെ ഒരാവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടാൽ മതി. ചിക്കൻ ക്യൂബിൽ ഉപ്പുണ്ടാവുമല്ലോ. പിന്നെ ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടിയും ഒരു 6-7 ഇല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയും കൂടി നന്നായി നൈസായി അരച്ചതും, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1.5 സ്പൂണോളം ചിക്കൻ മസാലയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ പുളിക്ക് ആവശ്യമായി ഒരു 1/2 മുറി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു മണിക്കൂറോളം മാറ്റി വയ്ക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം, നമുക്ക് അപ്പോൾ പെട്ടെന്ന് സെറ്റായി കിട്ടും. നമ്മുടെ ചോറ് വെന്തതിൻ്റെ മേലേക്ക് ഞാൻ ചിക്കൻ ഇതേപോലെ ലെയറായി വെച്ച് കൊടുത്ത് ഒന്ന് ദം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഞാൻ അടുപ്പിൽ നിന്ന് കുറച്ച് കനലെടുത്ത് അതിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ദം ചെയ്യുക. അപ്പോൾ ഒരു സ്മെല്ല് കിട്ടുമല്ലോ ചോറിന്, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ദം ചെയ്യുകയാണ് ചെയ്തത്. ഇനി നമുക്ക് അൽഫാമിലേക്കുള്ള ഗ്രില്ലിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്ത് അതിലേക്ക് ചിക്കൻ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ കബ്സ ഉണ്ടാക്കിയ അതേ അടുപ്പിൽ കനലുണ്ടായിരുന്നതുകൊണ്ട് ആലുവ അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തത്. നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് അൽഫാം തയ്യാറാക്കിയെടുക്കാം കേട്ടോ ഇതേ രീതിയിൽ. അപ്പോൾ നമ്മുടെ റൈസും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. കബ്സയും അൽഫാമും ഒക്കെ നിങ്ങളൊന്ന് വീട്ടിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയും വേണം. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.